ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് ടവറിൻ്റെ ബർണർ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇത് ഒത്തിരി വലിയ പഴയ ഗ്യാസ് ബർണറൊന്നുമല്ല, എന്നാലും ഇതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കരി പിടിച്ച് തുടങ്ങി, അതുകൊണ്ടാണ് ഞാൻ അത് ക്ലീൻ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യാനേ കിടക്കാം. അതിനകത്ത് നമുക്ക് ആദ്യമായിട്ട് ഏട്ടായി തന്നെ ഞാനൊരു ജഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ബർണർ മുങ്ങി കിടക്കാൻ പാകത്തിന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാണ്. ആ ബർണർ മുങ്ങി കിടക്കാൻ പാകത്തിന് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിച്ചു വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് വരാൻ പാകത്തിന് ചൊറിക്കോ അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകാൻ വെച്ചിരിക്കണം ബർണർ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ബർണർ അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ 2 ടീസ്പൂൺ വരാൻ പാകത്തിന് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു നല്ല റിയാക്ഷൻ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കുറച്ച് സിട്രിക് ആസിഡോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് നമുക്ക് ഇതിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും കൂടുതൽ സിട്രിക് ആസിഡ് നമുക്ക് കടയിൽ നിന്ന് മേടിച്ച് ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് ഇതിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്ക് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇപ്പോൾ തന്നെ കുറയ്ക്കുമ്പോൾ തന്നെ ശരിക്കും ചെളി പോകുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ് ഉപയോഗിച്ച് ശരിക്കും ഒന്ന് കഴുകി ഉരുമി കഴുകിയെടുക്കാം. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു സ്ക്രബ് ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ സ്ക്രബാണ് ഉപയോഗിക്കുന്നത്, ഇതുപോലത്തെ സ്ക്രബ് വെച്ചിട്ട് ശരിക്ക് തേച്ചുരുമി കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ബർണർ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് തുരുമ്പ് പിടിച്ചുകൊണ്ടാണ് ഇപ്പം അത്രയ്ക്ക് ക്ലീൻ ആവേണ്ടിരുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തുരുമ്പ് പിടിക്കാത്ത ബർണർ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതുണ്ടോ, ഇതിൻ്റെ അകത്തുള്ള പെയിൻ്റ് ഒക്കെ പോയിട്ട് തുരുമ്പ് പിടിച്ച് തുടങ്ങിയായിരുന്നു, അതാണ് ശരിക്ക് ക്ലീൻ ആവേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.